പ്രിയമുള്ളവരെ, ഞാനൊരു പ്രത്യേക കാര്യം പറയാനാണ്. ഈ പ്രളയം വന്നിട്ട് നമ്മൾ തെക്കും വടക്കും ഓടി നടന്ന് ആൾക്കാർക്ക് ഭക്ഷണ സാധനങ്ങൾ ക്ലീനിങ് സാധനങ്ങൾ കൊണ്ടുവിടുകയാണ്. എന്തൊക്കെ കാര്യം, വലിയ കാര്യമാണ്. പക്ഷെ നാളെ ഇനി വരും ഒരു 10 ദിവസം അടുപ്പിച്ച് മഴ പെയ്താൽ അപ്പം ഒരു വെള്ളപ്പൊക്കം. ഇത് കാരണം എന്താ? കാരണങ്ങൾ ഇല്ലാണ്ടാക്കലാണ് ഇനി ചെയ്യേണ്ടത്. കാലവിപ്ലവം ആരംഭിക്കണം. ഒന്നുകൂടി പറയട്ടെ, കാലവിപ്ലവം. നമ്മുടെ നാട്ടിലുള്ള പട്ടണങ്ങളിലെ കാനകളിലെ വെള്ളം ഒഴുകി പോകാനുള്ള സൗകര്യമില്ല, നിറച്ച് മണ്ണാണ്. മഴ പെയ്യുമ്പോൾ ഒന്ന് കുറച്ച് കോരിയിടലല്ല എല്ലാ ആവശ്യം. എല്ലാ കാനകളും ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വീടിൻ്റെ മുമ്പിലെ വീട്ടിലേക്ക് കയറാൻ വേണ്ടി കാനടച്ചിട്ട് സ്ലാബ് ഇടരുത്. വെള്ളം റോട്ടിലേക്ക് പോവില്ലേ? അപ്പം അതുകൊണ്ട് എല്ലാ കാനകളും തുറക്കണം. ചെറുപ്പക്കാരിറങ്ങണം. സ്കൂള് കുട്ടികൾ വിദ്യാർത്ഥികൾ കാനകൾ വൃത്തിയാക്കണം. അക്ടോബർ 2 വരല്ലേ ഒരു കാനവിപ്ലവം ആരംഭിക്കണം. കനാലുകൾ നിറയെ ചെളി വന്ന് അടഞ്ഞു കിടക്കുക. വെള്ളം, ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ചാൽ കാന നിറഞ്ഞു, കനാല് നിറഞ്ഞു, എന്തുകൊണ്ട് ചെയ്യ വെള്ളം? അപ്പം അതുകൊണ്ട് ആ ചെളികൾ എടുത്ത് മാറ്റണം, ഇറങ്ങണം. നമ്മൾ കുളത്തിലെ ചണ്ടിയൊക്കെ എടുത്ത് മാറ്റേണ്ടത്. അതുകൊണ്ട് മാത്രമില്ല, ഈ കാനകളിൽ കിടക്കുന്ന കനാലുകളിൽ കിടക്കുന്ന ചെളികൾ മാറ്റണം, മണ്ണുകൾ മാറ്റണം. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇപ്പൊ പുഴ മാറി ഒഴുകണു, പുഴ മാറാണ്ട് ഒഴുകണു, എന്താ കാര്യം? പുഴയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? പുഴ വിട്ട് പറയേണ്ട കാര്യം, നിറയെ മണല് വന്ന് പൂഴി വന്ന് നിറഞ്ഞു കിടക്കുക, അതിൽ കാട് രൂപപ്പെട്ടിരിക്കണമെന്നൊക്കെ പറയണേ പുഴയുടെ നടുവില്. അപ്പൊ പുഴയ്ക്ക് ആഴുണ്ടാവണ്ടേ? നമ്മുടെ ഭിത്തികൾ അല്ലെങ്കിൽ പാലങ്ങൾ ആ ഭാഗത്തൊക്കെ മണലും ഒക്കെ കിടന്ന് ഭദ്രമായിട്ടിരിക്കട്ടെ. ബാക്കിയുള്ള ഭാഗത്ത് വെള്ളം സ്റ്റോർ ചെയ്യാനായിട്ട് പുഴ എന്ന് പറഞ്ഞ അർത്ഥം എന്തെന്നാ? റോട്ടിൽ കൂടെ ഉഴകുന്നൊക്കെ പുഴയ, ആഴുള്ള സ്ഥലം വേണ്ട, അതില്ല. എന്നാൽ ഈ പൂഴിയോ, ഇന്ന് പൂഴി കിട്ടാനില്ല, ഈ പൂഴിയൊക്കെ എടുത്ത് മനുഷ്യരുപയോഗിക്കട്ടെ. അതിനുള്ള നിയമ സംവിധാനങ്ങളിലൂടെ പൂഴി ലഭ്യമാക്കണം. ഇന്ന് കോറികള് പാറകളാണ് പൂഴിയുടെ സ്ഥാനം എന്ന് പിടിച്ചെടുത്തിട്ടുള്ളത്. അത് വലിയ അപകടത്തിലേക്ക് പോകരുത്. ഇപ്പൊ ഇനി കോറിയൊക്കെ നിയന്ത്രിക്കാൻ പോകുന്നു. പാറ നമുക്ക് ആവശ്യമുണ്ട് വീട് പണിയാൻ, പക്ഷേ മണല് എന്ന് പറയുന്നത് അത് മണല് തന്നെ വേണം. അത് ഈ പുഴകളിൽ നിന്ന് കോരിയെടുക്കണം. എന്നിട്ട് അത് ജനങ്ങൾക്ക് ലഭ്യമാക്കുമ്പോൾ രണ്ടുണ്ട് പർപ്പസ്. ഒന്ന്, നെയ്യപ്പം തന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞ പോലെ മണലും കോരിയെടുത്താൽ രണ്ടുണ്ട് കാര്യം. ഈ പുഴ കവിഞ്ഞ് മാറി ഒഴുകി പാവപ്പെട്ട മനുഷ്യരൊക്കെ പൊങ്കുന്നടി പോലെ വെള്ളത്തിനൊഴുകി പോണതൊക്കെ കാണില്ലേ? അതുകൊണ്ട് അടുത്ത വർഷത്തിന് മുമ്പായിട്ട് നമ്മൾ ഒറ്റക്കെട്ടായി ദൈവത്തിന്റെ സ്വന്തം നാട്, ദൈവങ്ങളുടെ സ്വന്തം നാട് ഒക്കെ കറക്റ്റാ നിക്കണട്ട. നമ്മുടെ പ്രകൃതിയെ നശിപ്പിച്ചിട്ട് പ്ലാസ്റ്റിക് വന്നിട്ടൊരു വലിയൊരു ദുരന്തം ഉണ്ടായത് ജനങ്ങൾ ബോധവൽക്കരിക്കപ്പെടും. എനിക്ക് ഇന്ന് പറയാനുള്ളത്, കാലവിപ്ലവം, പുഴകളിലെ മണലുകൾ കോരിയെടുക്കണം, ആഴം വർദ്ധിപ്പിക്കണം പുഴയുടെ, കാനകള് ആഴം വർദ്ധിപ്പിക്കണം, കനാലുകൾ അവിടെയൊക്കെ ചെളികൾ അടഞ്ഞു കൂടുതൽ ദൂരെ കളയണം. അങ്ങനെ അടുത്ത വർഷമെങ്കിലും ദേവപ്രളയം എന്ന് പറഞ്ഞ് ലോറിയിൽ സാധനങ്ങൾ കൊണ്ടുപോകേണ്ട അവസ്ഥ വരരുതില്ല. ഞാൻ നാളെ പോകാനുണ്ട്, അടുത്ത സാധനങ്ങൾ ലോറിയായിട്ട് നാളെ പോകണം. പ്രിയമുള്ളവരെ, നാളേക്ക് വേണ്ടി കരുതലോടെ. കാന വിപ്ലവം.